Hi friends, welcome to our new class. We will examine all the preparation. We will examine the last item. We will Tradesman Civil Grade 1 and Architectural Draftsman exam. The last part title video upload. Okay. We will discuss the questions. First question. The principle of chain surveying is. Principle of chain surveying. Now, chain survey principle is triangulation and chain survey principle. Now, we will survey principle. It is work from whole to part. Now, parallelism is plane table surveying principle. Next question, which one is not an abolition fitting? This is the question paper. Sanitary fittings are type. That is abolition fitting. Abolition fitting is the same. Under the abolition fitting, wash basin, sink, bathtub. Systems and closet is the type of fitting. Abolition fitting is the same. So, answer is option B. Trap. Abolition fitting on it is abolition fitting on the sanitary fittings is a type of classification. Next question, the mixed proportion of M20 grade concrete and choice to so another two options in the 1:5:10, 1:1.5:3, 1:2:4, and 1:1:2. So the or okay. So the this is the question papers. We will ask questions. Okay. So, 1:5:10 M5 grade and 1:1.5:3 M20 grade 1:2:4 M15 1:1:2 M25 one. So the answer is 1:1:5:3 M20 grade on our so it's it. Next question. The thin radial fiber extending from width to veil. Vithil in the veil like extended in a thin radial fibers in a number parent parent and sapwood, bark, medullary rice, hardwood. Timber section of the Agathan the Porta to Emeridil Parayam, Etum Ulilla the Pitana, Selpe the Shoikar and the inner part of timber, Ada Shoikar and the Pitana. Pinna the Bolthan material was similar, living part of food on a sapudana. A Pitana Etum Agatha Verinada, Ada Gardin Verinadana, hardwood, and then Verinadana, sapwood, then cambium, then bark. Pinna are rings in a number of another. Annual rings and radial fiber extending adine nammal parayunnathu medullary rings aanu idin pettanu parayunnathu ellavarkku arinna questions aayirikkum ennalladhu kondaanu. Next question, the defect in timber due to abnormal growth aanu choichittullathu. The defect in timber, knot, ring collar, dressiness, shake, idu naalone idil thannittulla options. Timber defect due to insects down, due to natural forces, due to seasoning, due to conversion and due to fungi. This is due to natural forces, note, ring collar, drugsiness, shake. Okay. This is due to abnormal growth, ring collar, note, that is cut a part, a branch, cut the inner pit. That is next to go. We will not do that. We will not do swelling. We will not do that. We will not do that. We will not swelling. That is abnormal growth. That is why we will not do that. The answer is option B. Ring collar. Next question. This question is 2016 question. This question is 2016 question. This question is 2016 question. Which one is not a defect due to seasoning? Dry rot, bow, case hardening, cup. This is the seasoning defect. Now, due to seasoning, bow, cup, check, split, twist, case hardening, honey combing, collapse, warp. This is the bow, case hardening, cup, seasoning. Dry rot, defect due to fungi. Okay.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. തിൻ ഷീറ്റ് ഓഫ് വുഡ് ഓഫ് സുപ്പീരിയർ ക്വാളിറ്റി ആർ കോൾഡ്. തിൻ ഷീറ്റ് ഓഫ് വുഡ് 4 to 6 mm വരെയാണ് അതിന്റെ തിക്നെസ് വരുന്നത്. അതിന് നമ്മൾ പറയുന്നത് വെനിയേഴ്സ് ആണ്. പിന്നെ ഇതിന്റെ കൂടെ തന്നെ ഓർത്തു വെക്കുക, വെനിയേഴ്സ് നമ്മൾ ഗ്ലൂ ടുഗെദർ ടു ഫോം പ്ലൈവുഡ്. അതും ചോദിക്കാറുണ്ട്, എന്ത് ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ പ്ലൈവുഡ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ വെനിയേഴ്സ് ഒരുമിച്ച് വെച്ച് വരുന്ന വുഡിന് പറയുന്ന പേര് എന്താണ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഒരുപാട് വെനിയേഴ്സ് ഒരുമിച്ച് ഗ്ലൂ ചെയ്യുന്നതിനെയാണ് നമ്മൾ പ്ലൈവുഡ് എന്ന് പറയുന്നത്. തിൻ ഷീറ്റ് ഓഫ് വുഡ് സുപ്പീരിയർ ക്വാളിറ്റിയാണ് വെനിയേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആസ് പെർ ഐഎസ് കോഡ് സൈസ് ഓഫ് കോൺക്രീറ്റ് ക്യൂബ് ഫോർ കംപ്രഷൻ ടെസ്റ്റ്. കംപ്രഷൻ ടെസ്റ്റിന് വേണ്ട ക്യൂബിന്റെ സൈസ് ആണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇറ്റ് ഇസ് 15 cm അല്ലെങ്കിൽ 150 mm ആണ്. ഓക്കെ, നൗ ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഫിഫ്റ്റീൻ സെന്റിമീറ്റർ അല്ലെങ്കിൽ 150 mm ആണ് ഇതിന് ആൻസർ വരുന്നത്. നെക്സ്റ്റ്, ദ പ്രോസസ് ബൈ വിച്ച് ലൈം സ്റ്റോൺ ഇസ് ഹീറ്റഡ് ടു റെഡ്നെസ് ഏസ് കോൾഡ്. അപ്പൊ ഇതിൽ തന്നിട്ടുള്ള ഹൈഡ്രോളിസിറ്റി, സ്ലേക്കിങ്, സെറ്റിങ്, കാൽസിനേഷൻ. അപ്പൊ ഇതിൽ ആൻസർ വരുന്നത് കാൽസിനേഷൻ ആണ്. അതായത് ഹീറ്റ് ചെയ്യുക, ലൈം സ്റ്റോൺ ഹീറ്റ് ചെയ്യുന്നതിന് നമ്മൾ പറയുന്നത് എന്താണ്, ഇറ്റ് ഇസ് കാൽസിനേഷൻ ആണ്. അപ്പൊ അതിന്റെ ബൈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ കാൽഷ്യം ഓക്സൈഡ് അല്ലെങ്കിൽ ലൈമും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡും ആണ്. സിഎയും ഉണ്ടാവും, കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാവും. ഇതിനെ നമ്മൾ ക്വിക്ക് ലൈം എന്ന് പറയും. ഇനി മറ്റൊരു ടേമാണ് ഇതിൽ ഹൈഡ്രോളിസിറ്റി. ഹൈഡ്രോളിസിറ്റി എന്ന് പറഞ്ഞാൽ മോയ്സ്ചർ കണ്ടന്റിന്റെ പ്രസൻസിൽ അല്ലെങ്കിൽ ഡാംപ്നെസ് അല്ലെങ്കിൽ വാട്ടറിന്റെ പ്രസൻസിലൊക്കെ ലൈമ് ഹാർഡൻ ചെയ്യുന്നതിനെ നമ്മൾ ഹൈഡ്രോളിസിറ്റി എന്ന് പറയും. സ്ലേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഹൈഡ്രോളിസിറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. മോയ്സ്ചർ കണ്ടന്റിന്റെ അല്ലെങ്കിൽ വാട്ടറിന്റെ ഒക്കെ പ്രസൻസിൽ ലൈമ് ഈ വാട്ടറായിട്ട് മിക്സ് ചെയ്യുന്നതിനെയാണ് നമ്മൾ സ്ലേക്കിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് വൺ ഈസ് എ സോൾവെന്റ് യൂസ്ഡ് ഇൻ പെയിന്റ്. ഓപ്ഷൻസ് തന്നിട്ടുള്ളത് വൈറ്റ് ലെഡ്, ലിൻസീഡ് ഓയിൽ, ഗ്രാഫൈറ്റ്, ടർപെന്റൈൻ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ലിൻസീഡ് ഓയിൽ ഇതിലൊരു ഓപ്ഷൻ ആയിരുന്നു. അപ്പൊ ലിൻസീഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കാരിയർ ആയിട്ടാണ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് വെഹിക്കിൾ ആയിട്ടാണ് യൂസ് ചെയ്യുക എന്ന് പറയാം. കാരിയർ എന്തിനാ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ ബേസിനെ ഹെൽപ്പ് ചെയ്യാണ് ടു ബൈൻ ടു ദ സർഫസ്. അതാണ് കാരിയറിന്റെ ഫങ്ഷൻ. നെക്സ്റ്റ് വേറൊരു ഓപ്ഷൻ ആയിരുന്നു വൈറ്റ് ലെഡ്. വൈറ്റ് ലെഡ് നമ്മൾ ബേസ് ആയിട്ടാണ് യൂസ് ചെയ്യുക. തൊട്ട് മുകളിൽ നമ്മൾ പറഞ്ഞു കരിയർ ബേസിന് ഹെൽപ്പ് ചെയ്യണം. അപ്പൊ എന്താണ് ബേസ്? ബേസ് എന്ന് പറഞ്ഞാല് പെയിന്റിന്റെ ക്രാക്സ് ഒന്നും ഇല്ലാതെ, അതായത് ഒപ്പാക്കും ആൻഡ് പ്രോസസ് ഓഫ് ബൈൻഡിങ് പ്രോപ്പർട്ടി വിച്ച് റെഡ്യൂസസ് ദ ഷ്രിങ്കേജ് ആൻഡ് ക്രീക്ക് ഇൻ ദ ഫിലിം ഓൺ ഡ്രൈ. ഡ്രൈ ചെയ്താൽ പെയിന്റിൽ ക്രാക്സ് ഒന്നും ഇല്ലാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ബേസ്. അപ്പൊ ബേസ് വേണമെങ്കിൽ നമുക്കൊരു ഡ്രയർ ആണെന്ന് പറയാം. നെക്സ്റ്റ് വരുന്നത് ഗ്രാഫൈറ്റ് ആണ്. ഗ്രാഫൈറ്റ് ഇതിലൊരു ഓപ്ഷൻ ആയിരുന്നു. ഗ്രാഫൈറ്റ് എന്ന് പറയുമ്പോൾ അതൊരു അഡിക്റ്റീവ് ആണ്. അതായത് അഡീഷണൽ പ്രോപ്പർട്ടീസ് ലൈക്ക് യു വി ഷീൽഡ്, ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് ഷീൽഡ്, കൊറോഷൻ ഷീൽഡ് ഒക്കെ കൊടുക്കുന്നത് ഗ്രാഫൈറ്റ് ആണ്. അപ്പൊ ഗ്രാഫൈറ്റ് എന്ന് പറയുമ്പോൾ ഇറ്റ് ഇസ് എ അഡിക്റ്റീവ് ആണ്. സ്പെഷ്യൽ കമ്പോണന്റ് ഓഫ് പെയിന്റ്സ് ആണ് കേട്ടോ അഡിക്റ്റീവ് എന്ന് പറഞ്ഞാൽ. മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു ടെർപെന്റൈൻ. ടെർപെന്റൈൻ എന്ന് പറയുമ്പോൾ എന്താണ്? തിന്നേഴ്സ് ആണ്, പെയിന്റ് തിന്നേഴ്സ് ആണ് ടെർപെന്റൈൻ. ആൻഡ് ടർപെന്റൈൻ എന്ന് പറഞ്ഞാൽ ഒരു ക്വാളിറ്റി പെയിൻ തിന്നർ ഫോർ മോസ്റ്റ് ഓഫ് ബ്രഷ് അപ്ലൈഡ് ആൽക്കിൽ ആൻഡ് ഓയിൽ ബേസ്ഡ് പെയിൻ. ആക്ച്വലി ടർപെന്റൈൻ എന്ന് പറഞ്ഞാൽ തിന്നേഴ്സ് ആണ്, പെയിന്റിന് ഒരു സോൾവെന്റ് ആക്കി മാറ്റുന്നതാണ്. അതായത് പെയിന്റ് തിന്നർ, ലൈക്ക് ഇറ്റ് ഇസ് എ സോൾവെന്റ് യൂസ്ഡ് ടു റെഡ്യൂസ് ദ തിക്നെസ്. തിക്നെസ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പെയിന്റിന് യൂസ് ചെയ്യുന്നതാണ് പെയിന്റ് തിന്നർ. ആ പെയിന്റ് തിന്നർ ഇസ് സോൾവെന്റ് ആണ്. അതിനൊരു എക്സാമ്പിൾ ആണ് ടർപെന്റൈൻ. അപ്പൊ ഇത് എക്സാമ്പിൾ ആയിട്ട് ചോദിക്കാറുണ്ട്. ലിൻസീഡ് ഓയിൽ ഒരു കരിയറിന്റെ ഒരു എക്സാമ്പിൾ എന്താണ്, അല്ലെങ്കിൽ വെഹിക്കിളിന്റെ ഒരു എക്സാമ്പിൾ എന്താണ്, അങ്ങനെ രീതിയിൽ ലിൻസീഡ് ഓയിൽ ഒക്കെ ചോദിച്ചു കാണാറുണ്ട്. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സോൾവെന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഏതാണ് എന്നാണ്. ഇറ്റ് ഇസ് ഓപ്ഷൻ ബി ആണ് ടർപെന്റൈൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ പ്രോസസ് ഓഫ് പ്രിവെന്റിങ് ദ ലോസ് ഓഫ് മോയ്സ്ചർ കണ്ടന്റ് ഫ്രം കോൺക്രീറ്റ് എന്താണ്? ബൾക്കിങ്, ക്യൂറിങ്, ബ്ലീഡിങ്, ഗുണിറ്റിങ്. അതിലേതാണ് ക്യൂറിങ് ആണ് പ്രോസസ് ഓഫ് പ്രിവെന്റിങ് ദ ലോസ് ഓഫ് മോയ്സ്ചർ കണ്ടന്റ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. അതിൽ ചിലർക്കൊരു ഡൗട്ട് ഉണ്ടാവും ഗുണിറ്റിങ് എന്താണെന്ന്. ഇറ്റ് ഇസ് എ പ്രോസസ് ഓഫ് സ്പ്രേയിങ് എ മിക്സ് ഓഫ് മോട്ടർ കോൺക്രീറ്റ് ടു എ സർഫസ് ഓഫ് അപ്ലിക്കേഷൻ വിത്ത് ദ ഹെൽപ്പ് ഓഫ് സ്പ്രേ. സ്പ്രേ ഗണ് വെച്ചിട്ട് നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാം, വാൾസിലൊക്കെ സ്പ്രേ ഗണ് വെച്ചിട്ട് കാണാം കോൺക്രീറ്റ് അപ്ലൈ ചെയ്യുന്നു. അതിനെയാണ് നമ്മൾ ഗുണിറ്റിങ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നോട്ട്സ് ആവശ്യമുള്ളവർ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്തതാണ്. അതിൽ പോയിട്ട് ജോയിൻ ചെയ്താലും നമുക്ക് നോട്ട്സ് അവൈലബിൾ ആയിരിക്കും.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്കത് ഉപകാരമായിട്ട് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. താങ്ക് യു.